വെൽക്കം ടു ഷജനാസ് കിച്ചൺ. സബ്സ്ക്രൈബ് ചെയ്യണേ, ടിൻറ്റി അടിച്ചാൽ മറക്കല്ലേ. ഹായ്, ഇന്ന് നമുക്കൊരു മയോനൈസ് തയ്യാറാക്കിയാലോ. വളരെ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഞാൻ ഇതിനു വേണ്ടി മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു മുട്ടയും ഒരു മുട്ടയുടെ വെള്ളയുമാണ് ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര, ഒരു 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ട് പൾസ് മോഡിലാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. പൾസ് മോഡ് ഇല്ലെങ്കിൽ നമുക്കത് നിർത്തി വേണം അടിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് 3 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കാം. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ഇതും പൾസ് മോഡിൽ തന്നെയാണ് അടിച്ചെടുക്കേണ്ടത്. നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്കത് കുറച്ചായി നമ്മുടെ ഈ മയോനൈസിലേക്ക് ചേർത്ത് അടിച്ചെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഈ മയോനൈസിന് വേണ്ടി എടുക്കേണ്ടത്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മയോനൈസ് കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മയോനൈസ് തിക്കായി വന്നിട്ടുണ്ട്. ഈ രീതിയിലാണ് നമുക്ക് മയോനൈസ് അടിച്ചെടുക്കേണ്ടത്. ഇത് നമുക്ക് കുബൂസ്, ബർഗർ, സാൻഡ്വിച്ച്, ഗ്രിൽ ചിക്കൻ ഇതിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം.